അതുപോലെ തന്നെ മറ്റുള്ള ജീവജാലങ്ങളൊക്കെ വളരെ സന്തോഷത്തില് അപ്പൊ അത് കണ്ടു കഴിയുമ്പോഴത്തേക്കും അദ്ദേഹവും ഒരു മണ്ണിൽ കിടന്ന് ഉരുണ്ട് ആ ഒരു സന്തോഷം പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അടിച്ചു വാരുമ്പോൾ ആ ഒരു ഇത് കണ്ണിൽ ആ ഒരു തിളക്കത്തോടു കൂടി കാണുകയും ചെയ്യുന്നു. അതെടുത്ത് അപ്പൊ ഒരു അശരീരി ഉണ്ടാവുകയാണ്. അപ്പൊ അതെടുത്ത് കയ്യിൽ വെച്ചോളൂ എന്ന് പറയുന്ന അനുസരിച്ച് അദ്ദേഹം അത് സഞ്ചിയില് അല്ലെ ഒരു തുണി കഷ്ണത്തില് പൊതിഞ്ഞ് സൂക്ഷിക്കും. പിന്നീട് അഷ്ടസഖികളിലെ പ്രധാനിയായ ആ ലളിതാ സഖിയെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത് ആ ചിലമ്പ് കിട്ടാനായിട്ട്. അപ്പൊ അദ്ദേഹം ആ ലളിതാ സഖി എന്താ ഒരു സ്ത്രീയുടെ വേഷത്തില് വന്ന് അപ്പൊ രാധാറാണിയുടെ അതെ അതെ ഗ്രാമവാസിയുടെ വേഷത്തില് ഗ്രാമവാസി അതെ വേഷത്തിൽ വരുന്നു. അങ്ങനെ പിന്നെ അവിടെ പിന്നീട് മനസ്സിലാവും രാധാറാണിയാണെന്ന് വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പിന്നീട് അങ്ങനെ കൊണ്ടുപോകും ആ ഒരു കുളത്തിൽ കുളിക്കാൻ പറയും. പക്ഷേ അങ്ങനെ കേക്കില്ല. പക്ഷെ പിന്നീട് മനസ്സിലായി. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഗോപിയുടെ ആ ഒരു രൂപത്തിലേക്ക് വരികയാണ് ചെയ്യണേ. ഗോപിയായി മാറുന്നു. പിന്നീട് രാധാറാണിയുടെ അടുത്ത് പോകുന്നു. രാധാറാണിയുടെ അടുത്ത് വിശാഖ സഖിയുണ്ട്. അപ്പൊ അവര് പറയുന്നത് കനകമഞ്ചരിക്ക് സ്വാഗതം എന്ന് പറയുന്നു. പിന്നെ രാധാറാണിയെ കണ്ടപ്പോ തന്നെ അദ്ദേഹത്തിന്റെ ഈ ദുഃഖി കൃഷ്ണദാസിന്റെ ബോധമൊക്കെ പോയി. പിന്നെ ലളിത എന്താ പറയാ അതൊരു സഹോദരിയുടെ ചിലമ്പാണ് എന്നൊക്കെ പറയുന്നു. പിന്നെ അത് വലം കൈയിൽ കൊടുക്കാൻ പോയപ്പോ കൈയോട് അങ്ങനെ കയ്യിൽ പിടിച്ച് അങ്ങനെ പറയണ എത്രയോ സുന്ദരമായിട്ടാണ് അവിടെയൊക്കെ വൃത്തിയാക്കിയെന്നൊക്കെ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ നെറ്റിയില് ആ ഒരു അനുഗ്രഹിക്കുന്നു. നെറ്റിയിൽ ആ ചിലമ്പ് വെച്ചിട്ട് അമർത്തും. അപ്പോൾ രാധാറാണിയുടെ ആ കാൽപാദത്തിന്റെ പാട് അവിടെ പതിയുന്നു. പിന്നീട് ചന്ദനവും പിന്നെ അങ്ങനെയുള്ള ആ ഒരു സുഗന്ധദ്രവ്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു എന്താ പറയാ ചിഹ്നം ഉറപ്പിക്കുന്നു. പിന്നെ എന്താ ഹൃദയത്തില് അല്ലേ ഒരു പേര് ശ്യാമാനന്ദ അല്ലെ, ശ്യാമാനന്ദ എന്നറിയപ്പെടും. അങ്ങനെ എഴുതി വെക്കുന്നു. പിന്നെ ദർശനമൊക്കെ കൊടുത്ത് തിരിച്ചു ഭൂമിയിലേക്ക് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് അവിടെ സേവ ചെയ്യണം എന്ന് പറയുന്നു. പിന്നെ ഹൃദയത്തിൽ നിന്ന് ആ ശ്യാമസുന്ദര കൃഷ്ണ ആ വിഗ്രഹം കൊടുക്കാണ്. അവിടുന്ന് പോകാനുള്ള ഇഷ്ടമില്ലായ്മ കണ്ട് രാധാറാണിക്ക് വിഷമമായി. അപ്പൊ ആ ഒരു ശ്യാമസുന്ദർ കൃഷ്ണ എന്നുള്ള വിഗ്രഹം കൊടുക്കുന്നു. അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. ഹരേ കൃഷ്ണ. അപ്പോ നമ്മുടെ ശ്യാമാനന്ദ പ്രഭു ആ തിലകം കിട്ടി. പേര് ഭഗവാൻ രാധാറാണി പേര് ശ്യാമാനന്ദ എന്ന പേര് കൊടുത്തു. തിലകം പെർമനന്റ് ആയിട്ടുള്ള തിലകമാണ്. നമുക്കൊക്കെ തിലകം മാഞ്ഞു പോകും. പക്ഷെ ശ്യാമാനന്ദന്റെ തിലകം മായില്ല. കൂടാതെ നെഞ്ചത്ത് ആ പേരും രാധാറാണിയുടെ ഹൃദയത്തിൽ നിന്ന് വിഗ്രഹവും കിട്ടി. അപ്പൊ ബാക്കി എന്താണ് എന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കാണാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗതാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांधा राधा कांद नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्ति वेदांत स्वामिनिधि नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा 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 हरे हरे
ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. അങ്ങനെ നമ്മുടെ ശ്യാമാനന്ദ പണ്ഡിറ്റ് ശ്യാമാനന്ദൻ ഈ വിഗ്രഹവും കൂടാതെ കയ്യില് വേറൊരു കാര്യമുണ്ട്, ഈ മണ്ണ് കോരി ഇവിടെ ഇങ്ങനെ കാണാം, അതും സ്വർണമായി മാറി. കയ്യില് വിഗ്രഹമുണ്ട്, നെഞ്ചില് ശ്യാമാനന്ദ എന്ന നാമം തിളങ്ങുന്നു. നെറ്റിയില് രാധാറാണിയുടെ രാധാറാണി പതിച്ച തിലകവുമായിട്ട് ഓടി നേരെ ജീവഗോസ്വാമിയുടെ അടുത്ത് പോവുകയാണ് നമ്മുടെ ശ്യാമാനന്ദൻ. അപ്പൊ ജീവഗോസ്വാമിയുടെ അടുത്ത് ചെന്നപ്പോ ഗോസ്വാമി ഇദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ അതിശയിച്ചു പോയി. ജീവഗോസ്വാമി ചോദിക്കും, ദുഃഖി കൃഷ്ണദാസിനെ കണ്ട്, ദുഃഖി കൃഷ്ണദാസ്, നീ ഇത്രയും നേരം എവിടെയായിരുന്നു? കൂടാതെ ദുഃഖി കൃഷ്ണദാസിന്റെ നിറം നല്ല വെളുത്ത നിറമായിരുന്നു, ഇപ്പൊ ആ നിറം മാറി സ്വർണവർണ്ണത്തിലായി. നിന്റെ നിറം എങ്ങനെ ഈ വെളുത്ത നിറത്തിൽ നിന്ന് നീ ഇങ്ങനെ സ്വർണവർണ്ണത്തിലായി? ഇങ്ങനെയൊക്കെ എവിടെ നിന്നാണ് ഈ സ്വർണത്തിലുള്ള ഈ മണ്ണ് കോരി കയ്യിൽ ഉണ്ടായത്? കൂടാതെ നിന്റെ ഈ നെറ്റിയിലുള്ള ഈ തിലകം, നിന്റെ നെഞ്ചില് നാമം തിളങ്ങുന്നു. എനിക്ക് തോന്നുന്നത് ഭഗവാൻ കൃഷ്ണന്റെ അല്ലെങ്കിൽ വൃഷഭാനുവിന്റെ മകളായിട്ടുള്ള രാധാറാണിയുടെ അനുഗ്രഹം നിനക്ക് കിട്ടിയിട്ടുണ്ട് എന്ന്. നീ സത്യം പറയൂ, എന്താണ് സംഭവിച്ചത്? അങ്ങനെ നമ്മുടെ ശ്യാമാനന്ദൻ ജീവഗോസ്വാമിയെ വിളിച്ച് ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് വിളിച്ചു നിർത്തിയിട്ട് ഇടർന്ന ശബ്ദത്തിൽ പറയും, ഈ നടന്ന സംഭവങ്ങളെല്ലാം വിവരിക്കുകയാണ്. ഇത് കേട്ട് ജീവഗോസ്വാമി ആനന്ദത്താൽ നൃത്തമാടി അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുകയാണ്. എന്നിട്ട് ദുഃഖി കൃഷ്ണദാസിനെ ഇങ്ങനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറയും, എന്റെ പ്രിയപ്പെട്ട ദുഃഖി കൃഷ്ണദാസ്, നീ ഈ പ്രപഞ്ചത്തില് ഈ 3 ലോകങ്ങളിലും വെച്ച് ഏറ്റവും അനുഗ്രഹീതനായിട്ടുള്ള വ്യക്തിയാണ് നീ. കാരണം ശ്രീമതി രാധാറാണി ഇങ്ങനെ നേരിട്ട് വന്ന് അനുഗ്രഹം തന്ന മറ്റൊരു വ്യക്തിയില്ല. നിനക്ക് രാധാറാണിയുടെ അനുഗ്രഹമാണ് നേരിട്ട് കിട്ടിയത്. നിന്റെ ഈ ശരീരത്തിൽ തൊട്ടത് കൊണ്ട് തന്നെ എനിക്കും ആ അനുഗ്രഹം, ഞാനും അനുഗ്രഹീതനായി. ഇന്നു മുതൽ നിന്നെ എല്ലാ വൈഷ്ണവരും ശ്യാമാനന്ദ എന്നായിരിക്കും വിളിക്കുക. നിന്റെ ഈ തിലകത്തെ ശ്യാമാനന്ദ തിലകം എന്നറിയപ്പെടും. കൂടാതെ ഈ രാധാറാണിയുടെ ഹൃദയത്തിൽ നിന്ന് വന്ന ഈ വിഗ്രഹം, അത് എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കുന്ന ഒരു മരം പോലെ, ഇത് എല്ലാ ലോകത്തിലും എല്ലാ ജനങ്ങൾക്കും ദർശനം കൊടുക്കുന്ന ഒരു വിഗ്രഹമായിരിക്കും ശ്യാം സുന്ദർ വിഗ്രഹം. അങ്ങനെ ശ്യാമാനന്ദൻ പിന്നുള്ള ദിവസങ്ങളിലെല്ലാം ഈ വിഗ്രഹത്തെ ആരാധനയിൽ മുഴുകിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ജീവഗോസ്വാമി ശ്യാമാനന്ദന്റെ അടുത്ത് വന്നിട്ട് പറയും, ഈ ഒരു ലീല നടന്നതിന്റെ ഓർമ്മയ്ക്കായിട്ട് എവിടെയാണോ ഈ ചിലമ്പ് കിട്ടിയത് അവിടെ ഒരു മാർബിളിൽ ഒരു തിട്ട പണിയണം എന്ന് ജീവഗോസ്വാമി നിർദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമാനന്ദന്റെ ഈ പ്രശസ്തി ഈ വൃന്ദാവനം മൊത്തവും പെട്ടെന്ന് പടർന്നു. ആൾക്കാരെല്ലാം ഇങ്ങനെ ശ്യാമാനന്ദന് അനുഗ്രഹം കിട്ടിയത് ഈ തിലകിന്റെ വിശേഷവും അദ്ദേഹത്തിന്റെ നെഞ്ചിൽ ഈ നാമം വന്നതിന്റെ വിശേഷവും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം നവദ്വീപിൽ നിന്ന് കുറെ തീർത്ഥയാത്രയ്ക്ക് കുറെ ഭക്തന്മാര് വരും. എന്നാൽ അതിലുള്ള കുറെ ഭക്തന്മാര് ഇത് നമ്മുടെ ഹൃദയ ചൈതന്യയുടെ ശിഷ്യനാണ് ദുഃഖി കൃഷ്ണദാസ്. അപ്പം ഹൃദയ ചൈതന്യയെ കുറച്ച് ഭക്തന്മാരും ഇവിടെ വന്നിരുന്നു. അപ്പൊ അവർക്ക് കുറച്ച് എന്തോ നിർഭാഗ്യവശാൽ ഇവര് പോയി ഹൃദയ ചൈതന്യയോട് പറഞ്ഞു കൊടുക്കുന്നത്, ദുഃഖി കൃഷ്ണദാസ് അങ്ങയെ വേണ്ടാന്ന് വെച്ചു, ഗുരുവിനെ തിരസ്കരിച്ചു, ഇപ്പോൾ പുതിയ നാമമൊക്കെയാണ് സ്വീകരിച്ചിരിക്കുന്നത്, കൂടാതെ ഒരു പുതിയ തരം തിലകവും ധരിച്ചിരിക്കുകയാണ്. ഇപ്പൊ എല്ലാരും അവനെ ശ്യാമാനന്ദ എന്നാണ് വിളിക്കുന്നത്. ഇത് കേട്ട് ഹൃദയ ചൈതന്യക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് യാത്ര തിരിച്ചു. നവദ്വീപിൽ നിന്ന് എല്ലാരും, മറ്റു ഭക്തന്മാരും എല്ലാ മഹാജനന്മാരും കുറെ പേരുണ്ട്, എല്ലാരുമായിട്ട് നവദ്വീപിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് യാത്ര ചെയ്യാണ്. അങ്ങനെ വൃന്ദാവനത്തിലോട്ട് വളരെ ദൂരം യാത്ര ചെയ്തു.
അവിടെ ഭക്തന്മാരും എല്ലാവരും കൂടി നിൽക്കുകയാണ്. ഒരു സമ്മേളനം വിളിച്ചു. അവിടെ നമ്മുടെ ശ്യാമാനന്ദനും ഉണ്ട്. അങ്ങനെ ശ്യാമാനന്ദനിൽ നിന്ന് ആ സമ്മേളനത്തില് ആദ്യം തന്നെ ഹൃദയചേതന ചോദിക്കും ശ്യാമാനന്ദന്റെ അടുത്ത്, നീ എന്തുകൊണ്ടാണ് നിന്റെ ഗുരുവിനെ നീ തിരസ്കരിച്ചത്? നീ എന്തുകൊണ്ടാണ് പുതിയ നാമവും പുതിയ തിലകവും ഒക്കെ സ്വീകരിച്ചത്? അപ്പൊ ശ്യാമാനന്ദൻ വളരെ വിനീതനായിട്ട് പറയും, ഹൃദയ ചൈതന്യ, എന്റെ ഗുരു മഹാരാജ്, അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം കിട്ടിയത്. പക്ഷെ ഹൃദയ ചൈതന്യ ഭയങ്കരമായി ദേഷിക്കും. ഞാൻ നിന്റെ ഈ തിലകവും ഈ നാമവും എല്ലാം ഞാൻ തുടച്ചു മാറ്റുകയാണ്. എന്നാൽ ഞാൻ ഇത് തുടച്ചു മാറ്റിയതിന് ശേഷവും അത് വീണ്ടും വീണ്ടും അത് തെളിഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ മനസ്സിലാക്കും ഇത് രാധാറാണിയുടെ കാരുണ്യമാണ്. എന്നാൽ ഇത് വീണ്ടും തെളിഞ്ഞു വന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ ശിക്ഷയ്ക്ക് അർഹനാണ് എന്ന് പറയും. അങ്ങനെ ഹൃദയ ചൈതന്യ ഒരു തുണിയെല്ലാം നനച്ച് ഇങ്ങനെ ഒരച്ചൊരച്ച് ഈ തിലകവും നെഞ്ചിലുള്ള ആ നാമവും എല്ലാം തുടച്ച് മായ്ച്ചു കളയും. അങ്ങനെ വിനീതനായിട്ട് കൈകൂപ്പി നിന്ന് ശ്യാമാനന്ദൻ അദ്ദേഹത്തിന്റെ അടുത്ത് പറയും, ഗുരു മഹാരാജ്, എനിക്ക് ഒരു 48 മിനിറ്റ് സമയം തരണം എന്ന് പറയും, അപേക്ഷിക്കും. അപ്പൊ ശരി, 48 മിനിറ്റ് സമയം നിനക്ക് തന്നിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഉടനെ ശ്യാമാനന്ദൻ രാധാമന്ത്രം, ലളിതാ സഖി നേരത്തെ ആ ചിലമ്പ് തിരിച്ചെടുക്കാൻ വന്നപ്പോ ലളിതാ സഖി ശ്യാമാനന്ദന്റെ ചെവിയിൽ ഓതിയ രാധാമന്ത്രം ഉറക്കെ ജപിക്കും. ഉടനെ തന്നെ അദ്ദേഹം നേരെ രാധാറാണിയുടെ ആ ധാമത്തിലെത്തുകയാണ്. അവിടെ ആ വൃന്ദാവനത്തിലേക്ക് അദ്ദേഹം എത്തുകയാണ്. മഞ്ചരിയായിട്ട് കനകമഞ്ചരിയുടെ രൂപത്തിൽ എത്തുകയാണ്. അപ്പൊ ലളിതാ സഖിയും ഉണ്ട്. അങ്ങനെ അദ്ദേഹം തന്റെ ഇപ്പോഴുള്ള അവസ്ഥ തന്റെ ഗുരു വന്ന് ഇങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം രാധാറാണിയോട് പറയും. അപ്പൊ രാധാറാണി ചിരിച്ചുകൊണ്ട് ശ്യാമാനന്ദന് ഉറപ്പ് കൊടുക്കും, നിന്നെ ഞാൻ തീർച്ചയായിട്ടും സംരക്ഷിക്കും, നീ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഒരു കാര്യം കൂടെ പറയും, നിന്റെ ഗുരു ആയിട്ടുള്ള ഹൃദയ ചൈതന്യയുടെ ഗുരു ഉണ്ട്, ഗൗരിദാസ് പണ്ഡിറ്റ്. അദ്ദേഹം ഗോപനായിട്ടുള്ള സുബൽ സഖയാണ്. ഈ സുബൽ സഖ എന്താ ചെയ്യുക? രാധാറാണിയെയും കൃഷ്ണനെയും വൃന്ദാവന ലീലകളില് നികുഞ്ചങ്ങളില് കണ്ടുമുട്ടാനായിട്ട് സഹായിക്കുന്നതാണ് സുബൽ സഖ. അപ്പൊ ആ സഹായം ചെയ്യുന്ന സുബൽ സഖ ആരാണ്? ഹൃദയ ചൈതന്യയുടെ ഗുരുവായിട്ടുള്ള ഗൗരിദാസ് പണ്ഡിതാണ് എന്ന് രാധാറാണി ശ്യാമാനന്ദന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ നിമിഷങ്ങൾക്കകം ശ്യാമാനന്ദൻ വീണ്ടും ആ സമ്മേളനത്തിലെത്തുന്നു. അങ്ങനെ രാധാറാണിയുടെ കാരുണ്യം കൊണ്ട് ഹൃദയ ചൈതന്യം മായ്ച്ചു കളഞ്ഞ തിലകവും നെഞ്ചിലുള്ള ആ നാമവും വീണ്ടും തെളിഞ്ഞു വരികയാണ്. ഇത് കണ്ട്, ഈ ഒരു അത്ഭുതം കണ്ട് അവിടെ കൂടി നിന്നിരുന്ന 64 മഹാജനങ്ങളും ഉയർന്ന വൈഷ്ണവരും ഭക്തന്മാരും എല്ലാരും കൂടെ ആർത്തു വിളിച്ചു, ജയ് ശ്രീരാധേ, ജയ് ശ്രീരാധേ. അങ്ങനെ തന്റെ ഗുരുവായിട്ടുള്ള ഹൃദയ ചൈതന്യവും സന്തോഷമായി. കാരണം അത് രാധാറാണിയുടെ കാരുണ്യമാണെന്ന് അദ്ദേഹത്തിനും ബോധ്യപ്പെട്ടു. പിന്നീട് ഇപ്പൊ നവദ്വീപിൽ നിന്ന് വന്ന എല്ലാ ഭക്തരും എല്ലാരും കൂടെ വൃന്ദാവന പരിക്രമ നടത്തുകയാണ്. അങ്ങനെ വൃന്ദാവനം മൊത്തം പരിക്രമ നടത്തുന്നു. കൂടെ ശ്യാമാനന്ദനും മറ്റു ഭക്തന്മാരും എല്ലാരും കൂടെ ചേർന്ന് പരിക്രമ നടത്തുകയാണ്. അങ്ങനെ പരിക്രമം നടത്തി സങ്കേത് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തും. അവിടെ എത്തുമ്പോ അവിടെ ഒരു കുറെ പേര് ഇങ്ങനെ നാടകം കളിക്കുകയാണ്. എങ്ങനെ രാസ നൃത്തത്തിന്റെ നാടകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൃഷ്ണന്റെ വേഷം ധരിച്ച ഒരു വ്യക്തി നടുക്ക് നിൽക്കുന്നു. പിന്നെ ഗോപിമാരുടെ വേഷം ധരിച്ചവരെല്ലാരും ചുറ്റും നിന്ന് നൃത്തം ചെയ്യുകയാണ്. അപ്പൊ ഇത് കണ്ട് ശ്യാമാനന്ദൻ അങ്ങ് അതിലങ്ങ് ലയിച്ചുപോയി. അങ്ങനെ ലയിച്ച് അത് ആനന്ദം കൊണ്ട് അദ്ദേഹം ചിലപ്പോൾ ബോധരഹിതനാകും. പിന്നെ എണീറ്റ് നിന്ന് അദ്ദേഹം ഉണർന്നപ്പോ ഈ മണ്ണിൽ ഇങ്ങനെ ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് രാധാ കൃഷ്ണ നാമം ഇങ്ങനെ ഉറക്കെ വിളിച്ചു. എന്നിട്ട് അദ്ദേഹം എണീറ്റ് തന്റെ ഈ തുണിയെടുത്ത് തലയെക്കൂടിട്ട് ഒരു ഗോപിയെ പോലെ ഈ അവിടെ നിന്ന് നൃത്തം ചെയ്യുന്നവരുടെ കൂടെ നിന്ന് നൃത്തം ചെയ്യാണ്, കണ്ണീര് പൊഴിച്ചുകൊണ്ട്. അപ്പൊ ആ പ്രേമ ഭാവത്തിൽ എത്തിയിരിക്കുകയാണ് ശ്യാമാനന്ദൻ. രാസലീല കണ്ടപ്പോൾ ആരാണ് ശ്യാമാനന്ദൻ? കനകമഞ്ജരിയാണ്. അപ്പൊ ആ ഗോപിമാരുടെ ആ നൃത്തത്തിൽ ലയിച്ച് അദ്ദേഹം ആ ഒരു ഭാവത്തിലേക്ക് പോയി. ഹൃദയ ചൈതന്യം ഇത് കണ്ടപ്പോ അദ്ദേഹം വളരെ വിഷമിച്ചു പോയി. കാരണം ഹൃദയ ചൈതന്യ ഏത് ഭാവത്തിലാണ്? ഹൃദയ ചൈതന്യം ഏത് ഭാവത്തിലാണ്? നമുക്കറിയാം 5 രസങ്ങളുണ്ട്.
ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം. അതിൽ ഹൃദയ ചൈതന്യം ഏത് ഭാവത്തിലാണ്, ഏത് രസത്തിലാണ് അദ്ദേഹം? ഹൃദയ ചൈതന്യയുടെ ഗുരു ആരാണ്? ഹരേ കൃഷ്ണ. ഗൗരിദാസ് പണ്ഡിറ്റ്. അദ്ദേഹം ആരാണ് ശരിക്കും? ആരാണ് ഗൗരിദാസ് പണ്ഡിറ്റ് എന്ന് പറയുന്നത്? ഇപ്പൊ സുബൽ സഖ. അപ്പൊ സുബൽ സഖ ഏത് ഏത് രസത്തിലാണ്? മാധുര്യമാണോ, വാത്സല്യമാണോ, സാഖ്യമാണോ, ദാസ്യമാണോ, അതോ ശാന്തമാണോ? സുബൽ സഖ എന്ന് പറയുന്ന ഗോപനാണ്. ഗോപന്മാരൊക്കെ ഏത് രസത്തിലാണ് ഭഗവാനെ സേവിക്കുക? സാഖ്യരസം. അതെ, സാഖ്യരസം. അപ്പൊ ഗൗരിദാസ് പണ്ഡിത്തിന്റെ ശിഷ്യനാണ് ഹൃദയ ചൈതന്യ. അദ്ദേഹം അപ്പൊ ഏത് രസത്തിലായിരിക്കും? സാഖ്യരസത്തിലാണ്. അദ്ദേഹത്തിന്റെ ഭാവവും സാഖ്യരസത്തിലാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ തന്റെ ശിഷ്യനായിട്ടുള്ള ശ്യാമാനന്ദൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്ന കണ്ടപ്പോ അദ്ദേഹം വിചാരിച്ചു, ഇതെങ്ങനെയാണ് രാധാറാണിയുടെ ദാസിയാകുന്നത്? സാഖ്യരസത്തിലുള്ളവർ ഒരിക്കലും മാധുര്യരസത്തിലുള്ള ലീലകളിൽ പങ്കെടുക്കില്ല. മാധുര്യരസമുള്ളവരാണ് ഈ രാസനൃത്തത്തിലൊക്കെ വരിക. അപ്പൊ തന്റെ ശിഷ്യൻ സാഖ്യരസത്തിലല്ലേ വരേണ്ടത്? അപ്പോ ഈ ഗോപന്മാർക്കൊക്കെ എന്താണ്, രാധാറാണിയുടെ ഈ രാസ നൃത്തത്തില് അവർക്കൊരു റോളില്ല. അപ്പോ അദ്ദേഹത്തിന് അതെന്തോ അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. ഉടൻ തന്നെ അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. അത് കണ്ടപ്പോ അദ്ദേഹത്തിന് ഒരു വിഷമം തോന്നി. അദ്ദേഹം അവിടെ നിന്ന് പോവുകയാണ്. അതിങ്ങനെ ചിന്തിക്കുകയാണ്, ഇതെന്താണ് തന്റെ ശിഷ്യൻ ഇങ്ങനെ രാധാറാണിയുടെ ഈ ഗോപിയായിട്ട് മാറുന്നത് എന്ന്. അങ്ങനെ അടുത്ത ദിവസം ശ്യാമാനന്ദൻ രാവിലെ തന്നെ തന്റെ ഗുരുമഹാരാജിന്റെ അടുത്ത് നമസ്കരിക്കാനായിട്ട് ചെന്നപ്പോ ഗുരുമഹാരാജ് ദേഷിക്കും. നീ എന്റെ ഭാവത്തിനെ നിരസിച്ചവനാണ്. എന്റെ ഭാവം എന്ന് പറഞ്ഞാൽ സാഖ്യരസത്തിലുള്ള ഭാവം. അതുകൊണ്ട് നീ എന്റെ മുമ്പിൽ നിന്ന് പൊയ്ക്കോളൂ എന്ന് ദേഷിച്ചു പറയും. ഉടൻ തന്നെ രാധാറാണി അന്ന് നേരത്തെ പറഞ്ഞ വാക്കുകൾ നമ്മുടെ ശ്യാമാനന്ദൻ ഓർക്കുകയാണ്. എന്നിട്ട് പറയും, ഗുരുമഹാരാജ്, അങ്ങയുടെ ഗുരു നമുക്കെല്ലാം അറിയാം. അങ്ങയുടെ ഗുരു എന്ന് പറയുന്ന മറ്റാരുമല്ല, അത് സുബൽ സഖയാണ്. ഗോലോക വൃന്ദാവനത്തിലെ സുബൽ സഖ. സുബൽ സഖയുടെ ഡ്യൂട്ടി എന്താണ്? അദ്ദേഹവും രാധാറാണിയും കൃഷ്ണനും തമ്മില് നികുഞ്ചങ്ങളിൽ കണ്ടുമുട്ടാനും അവരുടെ ആ രാസ ലീലകളിലൊക്കെ അവരെ സഹായിക്കുന്ന വ്യക്തിയാണ് സുബൽ സഖ. അപ്പൊ രാധാറാണിയെ കൃഷ്ണന്റെ അടുത്ത് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്നതാണ് സുബൽ സഖ. അപ്പൊ മാധുര്യ രസത്തെ സഹായിക്കുന്നതാണ് സുബൽ സഖ. അത് ആരാണ്? അങ്ങയുടെ ഗുരുവാണ് എന്ന് പറയും. അപ്പൊ ഹൃദയ ചൈതന്യം ഇത് കേട്ടിട്ട് ദേഷിക്കും. എന്നിട്ട്, നീ കള്ളമാണ് പറയുന്നത്. എന്റെ ഗുരു മഹാരാജ് അങ്ങനൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. നീ ഒരു ഗോപനാണ് ആവേണ്ടത്. നീ അല്ലാതെ ഗോപിയുടെ ഭാവമല്ല സ്വീകരിക്കേണ്ടത് എന്ന് പറയും. അപ്പൊ ശ്യാമാനന്ദൻ ക്ഷമ ചോദിച്ചിട്ട് പറയും, എനിക്കത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറയും. അങ്ങനെ ഹൃദയ ചൈതന്യം ഒരു വടിയെടുത്ത് ഇങ്ങനെ ശ്യാമാനന്ദനെ അടിക്കുകയാണ്. ഇങ്ങനെ 3 വട്ടം ഇങ്ങനെ അടിക്കും. അപ്പൊ ബാക്കിയുള്ള ഭക്തന്മാരൊക്കെ വന്ന് അദ്ദേഹത്തിനെ തടയാൻ ശ്രമിക്കും, അടിക്കരുതേ എന്ന് തടയാൻ ശ്രമിക്കും. അപ്പം ശ്യാമാനന്ദൻ പറയും, എന്റെ ഗുരുമഹാരാജനെ ആരും തിരുത്തരുത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം എന്നെ അടിക്കുമ്പോ അദ്ദേഹം എന്നെ അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തം ശിഷ്യനായിട്ട്, അദ്ദേഹത്തിന്റെ ഒരു ധനമായിട്ട് എന്നെ സ്വീകരിച്ചത് കൊണ്ടല്ലേ അദ്ദേഹത്തിന്റെ കാരുണ്യം ചൊരിഞ്ഞ് എന്നെ അടിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ ഓരോ അടിയും എനിക്ക് ഈ ചന്ദനം ചാർത്തിയ ഒരു തണുപ്പാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കുകയാണ് എന്ന് ശ്യാമാനന്ദൻ പറയും. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോ ഭക്തന്മാരെല്ലാം അതിശയിച്ചു പോകും. ഇത്രയും വിനീതനായിട്ട് എല്ലാരും അപ്പൊ ശ്യാമാനന്ദനെ കുറിച്ച് പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് രാത്രി ഉറങ്ങിക്കിടന്നപ്പോ നമ്മുടെ ഹൃദയ ചൈതന്യയുടെ സ്വപ്നത്തിൽ ശരിക്കും ഭഗവാൻ വരികയാണ്. ഭഗവാൻ ആരാണ്? ചൈതന്യ മഹാപ്രഭു വരികയാണ്. ഇദ്ദേഹത്തിന് ദർശനം കൊടുക്കുകയാണ്. എന്നാൽ ചൈതന്യ മഹാപ്രഭു വരുമ്പോ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഇങ്ങനെ 3 വടി കൊണ്ട് അടിച്ചതിന്റെ പാടുണ്ട്. ഇങ്ങനെ ചോര ചത്ത് കിടക്കുന്ന മുറിവുകളോട് കൂടിയ പാട് കിടക്കുന്നു. ഇത് കണ്ട് ഹൃദയ ചൈതന്യം പേടിച്ച്, ഓ ഭഗവാനെ, അങ്ങേക്ക് എന്താ സംഭവിച്ചത്? അപ്പം ചൈതന്യ മഹാപ്രഭു പറയും, ഇതെല്ലാം നീയല്ലേ ചെയ്തത്. നീയല്ലേ എന്റെ ശ്യാമാനന്ദനെ അടിച്ചത്. ശ്യാമാനന്ദൻ
ഞാൻ എന്റെ ഒരു ഭാഗമാണ് അവൻ. അപ്പൊ അവന് ഈ മുറിവുകൾ വരുമ്പോ അത് എനിക്കും കൂടാണ് വരിക. ഉടനെ ഹൃദയ ചൈതന്യ ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ കാൽപാദങ്ങളിൽ വീണ് ഞാൻ എത്രയും പാപിയാണ്, എന്നെ ഈ നരകത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന എന്നെ ആർക്കും എന്നെ സഹായിക്കാൻ സാധിക്കില്ല. എനിക്ക് അറിയില്ലായിരുന്നു അങ്ങേക്ക് ഇത്രയും പ്രിയപ്പെട്ടതായിരുന്നു ശ്യാമാനന്ദൻ എന്ന്. ഞാൻ ഒരു വലിയ അപരാധമാണ് ചെയ്തത്. ഇത്രയും വലിയ ഒരു ആത്മാവിനെയാണല്ലോ ഞാൻ ശിക്ഷിച്ചത്. ഞാൻ അങ്ങയോടും അപരാധം ചെയ്തിരിക്കുന്നു. എനിക്കിതിന് ഒരു ആരും ഈ ഞാൻ ചെയ്ത ഈ പാപത്തിന് ഒരിക്കലും മാപ്പ് ലഭിക്കില്ല. ഞാൻ ഉടൻ തന്നെ എന്റെ ശരീരം വെടിയാൻ പോവുകയാണ് എന്ന് അദ്ദേഹം പറയും. അപ്പൊ ഇദ്ദേഹം അത്രയും വിഷമിക്കും, ഒരുപാട് കടന്ന് പശ്ചാത്തപിക്കുകയാണ് താൻ ചെയ്ത തെറ്റിനെ ഓർത്ത്. ചൈതന്യ മഹാപ്രഭു പറയും, വേണ്ട, നീ അങ്ങനെ ശരീരം ഒന്നും ഉപേക്ഷിക്കണ്ട. നീ ഇപ്പോൾ ചെയ്ത തെറ്റിന് പരിഹാരമായിട്ട് 12 വലിയ വൈഷ്ണവ ആഘോഷങ്ങൾ, വൈഷ്ണവ ഫെസ്റ്റിവൽസ് എല്ലാം എന്റെ ഭക്തന്മാർക്ക് വേണ്ടി നടത്തുക. അത് നീ നടത്തുക. അത് ചെയ്താൽ നിന്റെ അപരാധം എല്ലാം മാറിക്കൊള്ളും എന്ന് ചൈതന്യ മഹാപ്രഭു അനുഗ്രഹം കൊടുക്കും. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഹൃദയ ചൈതന്യം എണീറ്റ ഉടനെ ശ്യാമാനന്ദനെയും മറ്റെല്ലാ ഭക്തന്മാരെയും വിളിച്ച് എല്ലാരടുത്തും പറയുന്നു, താൻ അന്ന് രാത്രി കണ്ട സ്വപ്നത്തെ കുറിച്ച് എല്ലാവരോടും വർണ്ണിക്കുകയാണ്. എന്നിട്ട് ശ്യാമാനന്ദന്റെ അടുത്ത് പറയും, ഞാൻ നിന്നെ ശിക്ഷിച്ചു, അത് വളരെ അപരാധമായി പോയി. എന്നാൽ നീ ഞാൻ ചെയ്ത തെറ്റ് സ്വീകരിക്കാത്തത് കൊണ്ട് നീയാണ് ഗുരുവിനെ നരകത്തിൽ പോകാതെ രക്ഷിച്ചത്, നീയാണ് എന്ന് ശ്യാമാനന്ദന്റെ അടുത്ത് പറയും. എന്നിട്ട് ശ്യാമാനന്ദനെ തന്റെ മടിയിൽ ഇരുത്തി അദ്ദേഹം പറയും, ഈ ദിവസം മുതൽ നീ എന്റെ ശിഷ്യനല്ല, നീ എന്റെ ജീവൻ തന്നെയാണ്. അപ്പൊ ഇത് കേട്ട് ശ്യാമാനന്ദൻ കരയുകയാണ്. ഉടനെ അദ്ദേഹത്തിന്റെ കാൽപാദത്തിൽ വീണ് ഗുരുവിന്റെ കാല് മുറുക്കെ പിടിച്ച് അദ്ദേഹം കരയുന്നു. അപ്പൊ എല്ലാ ഭക്തന്മാരും ഹരി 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 എന്ന് ഉറക്കെ ജപിക്കുകയാണ്. പിന്നീട് അദ്ദേഹം ചൈതന്യ മഹാപ്രഭു പറഞ്ഞതുപോലെ ഈ 12 ഉത്സവങ്ങൾ നടത്തുന്നു. ആ ഉത്സവം തന്റെ ഭക്തന്മാർക്ക് വേണ്ടി വളരെ വലിയ രീതിയിലുള്ള ഉത്സവം നടത്തുകയാണ്. അപ്പൊ ഈ ലീലകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും, എന്താ ഹൃദയ ചൈതന്യം ഇങ്ങനെ പെരുമാറുന്നത്, ഇങ്ങനെ ഒരു ഭക്തന്റെ അടുത്ത് ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഇതെല്ലാം ലീലകളാണ്. ഈ ലീലകളെല്ലാം നമ്മളെ എന്ത് പഠിപ്പിക്കാനാണ്? ആ ഭക്തനും ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ആത്മബന്ധം, ഭക്തന്മാരും തമ്മിലുള്ള ആത്മബന്ധം, ഭഗവാനോടുള്ള ആത്മബന്ധം, ഇതെല്ലാം പഠിപ്പിക്കാനുള്ള ഓരോ ലീലകളാണ് ആടുന്നത്. ഇപ്പൊ ഹൃദയ ചൈതന്യയും സാധാരണ വ്യക്തിയല്ല. അദ്ദേഹത്തിന്റെ ചൈതന്യ മഹാപ്രഭു തന്നെ നിർദ്ദേശം നേരിട്ട് അദ്ദേഹത്തിന് ദർശനം കൊടുത്തതാണ്. അപ്പൊ അതെല്ലാം വളരെ വളരെ ഉയർന്ന ഭക്തന്മാരാണ്. ഇതെല്ലാം ഓരോ ലീലകൾ ആടുന്നതാണ്. അങ്ങനെ ഈ 12 ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞു. ശ്യാമാനന്ദൻ അതിനുശേഷം വീണ്ടും തന്റെ ശ്യാമസുന്ദര വിഗ്രഹത്തിലേക്ക് ഇങ്ങനെ ആരാധന ചെയ്യുന്നതിൽ മുഴുകിയിരിക്കുകയാണ്. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ഒരു ദിവസം രാത്രി ഈ വിഗ്രഹം, ശ്യാമസുന്ദരൻ വിഗ്രഹം തന്നെ ഇദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വരും. സ്വപ്നത്തിൽ വന്നിട്ട് പറയും, എന്റെ പ്രിയപ്പെട്ട ശ്യാമാനന്ദ, എന്റെ രാധാറാണി എന്താ ഭരത്പൂർ എന്ന രാജ്യത്ത് അവിടെയുള്ള രാജാവിന്റെ കൊട്ടാരത്തില് എന്റെ രാധാറാണി ആവിർഭവിച്ചിട്ടുണ്ട്. അപ്പൊ രാധാറാണിയുടെ ഒരു വിഗ്രഹം ഭരത്പൂർ രാജാവിന്റെ അടുത്ത് ആ കൊട്ടാരത്തിൽ ആവിർഭവിച്ചിട്ടുണ്ട്. അത് വൃന്ദാവനത്തിൽ നിന്ന് അധികം ദൂരമില്ല, അവിടെ ഒരു സ്ഥലത്താണ്. അതുകൊണ്ട് നീ അവിടെ പോവും, എന്നിട്ട് എന്നെയും ആ രാധാറാണിയെയും തമ്മില് ഒന്നിപ്പിക്കൂ, ഞങ്ങളുടെ വിവാഹം നടത്തൂ എന്ന് പറയും. അതേ രാത്രി തന്നെ രാധാറാണി ഈ രാജാവ്, ഭരത്പൂരിലെ രാജാവിന്റെ സ്വപ്നത്തിൽ വരുന്നു. ദർശനം കൊടുത്തിട്ട് പറയും, ഏ രാജാവേ, എന്റെ ശ്യാമസുന്ദർ വിഗ്രഹം, ആ വിഗ്രഹം വൃന്ദാവനത്തില് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായ ശ്യാമാനന്ദന്റെ അടുത്തുണ്ട്. അതുകൊണ്ട് എന്റെയും ആ ശ്യാമസുന്ദറിന്റെയും വിവാഹം നീ നടത്തണം എന്ന്. അങ്ങനെ അടുത്ത ദിവസം ഈ രാജാവും ശ്യാമാനന്ദനും തമ്മില് കണ്ടുമുട്ടുന്നു. അങ്ങനെ 1580 അധികം ഒരുപാട് ദൂരെയല്ല. അപ്പൊ ആ സമയത്താണ് പല രാജ്യത്തുള്ള രാജാക്കന്മാരും റാണിമാരും പ്രമുഖരായിട്ടുള്ള എല്ലാരും ആ വിവാഹത്തിന് പങ്കെടുക്കുകയാണ്. അപ്പൊ 2 വിഗ്രഹങ്ങൾ തമ്മിലുള്ള വിവാഹമാണ്. ശ്യാം സുന്ദറിന്റെയും രാധാറാണിയുടെയും വിവാഹം നടക്കുകയാണ്.
അങ്ങനെ വിവാഹം കഴിഞ്ഞപ്പോൾ ആ ശ്യാം സുന്ദർ, രാധാ ശ്യാം സുന്ദർ എന്ന ക്ഷേത്രം, ഇപ്പൊ നമുക്ക് വൃന്ദാവനത്തിൽ പോയ ആ ക്ഷേത്രം കാണാൻ സാധിക്കും, രാധാ ശ്യാം സുന്ദർ ക്ഷേത്രം. ആ ക്ഷേത്രം പണിതത് ഈ ഭരത്പൂറിലെ രാജാവാണ്. കൂടാതെ അദ്ദേഹം, അതായത് ഒരു കന്യകയെ വിവാഹത്തിന് കൊടുക്കുമ്പോൾ പിതാവ് ഒരുപാട് ഡൗറി ആയിട്ട് ഒരുപാട് എന്താണ് വസ്തുവകകൾ കൊടുക്കും. അതേപോലെ രാജാവ് ചട്ടിക്കര എന്ന ഒരു ഗ്രാമം തന്നെ ഈ വിഗ്രഹത്തിനായിട്ട് വിഗ്രഹ സേവയ്ക്ക് വേണ്ടി കൊടുക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് ജയ്പൂരിലെ രാജാവും അവിടെ വിവാഹം പങ്കെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ജയ്പൂരിലെ രാജാവും ഒരു ഗ്രാമം ഈ വിഗ്രഹ സേവയ്ക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്, ദാനം കൊടുക്കുന്നുണ്ട്. അപ്പൊ രാധാകൃഷ്ണന്മാരുടെ ആ വിഗ്രഹങ്ങൾ തമ്മിലുള്ള ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ അത് സാധാരണ വിവാഹമല്ല. അങ്ങനെ സാധാരണ ചുമ്മാ ഒരു കളിയായിട്ടുള്ള സംഭവമല്ല. ശരിക്കും രാധാറാണിയെയും നമ്മുടെ ശ്യാമസുന്ദറിനെയും തമ്മിൽ വിവാഹം കഴിപ്പിക്കുന്ന ഒരു ലീലകൾ ആണ് ചെയ്തത്. അതാണ് ഇത്രയും രാജാക്കന്മാരും ഇത്രയും ജനങ്ങൾ വന്ന് അതെല്ലാം പങ്കെടുത്തത്. ഇപ്പൊ രാധാറാണിയും കൃഷ്ണനും തമ്മിൽ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ഗൗഡീയ വൈഷ്ണവ പ്രകാരം അതെല്ലാം കേളി ലീലകളാണ്. രാധാറാണി കൃഷ്ണൻ തമ്മിൽ ഉള്ള ഒരു വിവാഹം ആഗ്രഹിക്കുന്നില്ല. അവർ വിവാഹം കഴിച്ചാലും പരകീയ രസത്തില് പരകീയ ഭാവമാണ് രാധാകൃഷ്ണന്മാർക്ക്. അപ്പൊ ആ പരകീയ ഭാവത്തില് വിവാഹബന്ധം വരുന്നില്ല. അത് ഏറ്റവും ഉയർന്ന ഭാവമാണ് പരകീയ ഭാവം. നമുക്കറിയാം, മറ്റ് 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ വന്നപ്പോ രാധാറാണിയുടെ ഒരു ലീലയുണ്ട്. ബന്ദീരവനില്, വൃന്ദാവനത്തിൽ പോയിട്ടുള്ളവർക്ക് അറിയായിരിക്കും. ബന്ദീരവനില് അവിടെ വെച്ച് രാധാറാണിയുടെയും കൃഷ്ണന്റെയും വിവാഹം നടത്തുന്നു. ആരാണ്? ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവ് നിൽക്കുന്നു, രാധാറാണി കൃഷ്ണൻ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു വിവാഹം, ആ പാസ് ടൈം ഉണ്ട്. അപ്പൊ ഇതെല്ലാം ചെറിയൊരു കേളി ലീല എന്നാണ് പറയുന്നത്. കാരണം അത് കഴിഞ്ഞിട്ട്, ആ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അവര് കൊച്ചുകുട്ടികളെ പോലെ ലീലകൾ ആടിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ അത് പെർമനന്റ് ആയിട്ട് വിവാഹം കഴിച്ച് നിൽക്കുകയല്ല, പരകീയ ഭാവത്തിൽ ലീലകൾ ആസ്വദിക്കുന്നതാണ് രാധാകൃഷ്ണ മാരുടെ ഭാവം. അങ്ങനെ ഈ വിവാഹമൊക്കെ കഴിഞ്ഞു, എല്ലാം നല്ല രീതിയിൽ ആഘോഷിച്ചു. കുറച്ച് നാളുകൾക്ക് ശേഷം ജീവഗോസ്വാമി നമ്മുടെ ശ്യാമാനന്ദന്റെ അടുത്തും ശ്രീനിവാസ് ആചാര്യരുടെ അടുത്തും നരോത്തം ദാസ് താക്കൂർ, ഇവര് മൂന്നുപേരടുത്തും എന്തെടുക്കാനാണ് വരുന്ന? 6 ഗോസ്വാമിമാരുടെ ബുക്ക് എടുത്ത് എല്ലാവരും പ്രചരണം ചെയ്യാനായിട്ട് ബംഗാളിൽ വിടുകയാണ്. അങ്ങനെ പോകുന്ന വഴിയിലാണ്, നമ്മൾ ശ്രീനിവാസ് ആചാര്യരുടെ ലീലകൾ പറഞ്ഞിരുന്നു. പോകുന്ന വഴിയിൽ എന്താണ്, അവിടുത്തെ വിഷ്ണുപൂറിലുള്ള രാജാവ് ഈ ബുക്കുകളെല്ലാം കളവ് പോകുന്നു. പിന്നെ ശ്രീനിവാസ് ആചാര്യനാണ് ഈ ബുക്കുകളെല്ലാം വീണ്ടും തിരിച്ചെടുക്കുന്നു. എന്നിട്ട് അദ്ദേഹം നരോത്തം ദാസ് താക്കൂറിന്റെ അടുത്ത് കേത്തൂരി എന്ന് പറയുന്ന ഈസ്റ്റ് ബംഗാൾ, അതായത് ഇപ്പോഴത്തെ ബംഗ്ലാദേശ്, ആ ഭാഗത്ത് പോയി പ്രചരണം ചെയ്യാനും, നമ്മുടെ ശ്യാമാനന്ദ പണ്ഡിത്തിന്റെ അടുത്ത് പറയുന്നത് നീ ഒറീസയിൽ പോയി പ്രചരണം ചെയ്യാനുമാണ് പറയുന്നത്. അങ്ങനെ ശ്യാമാനന്ദൻ ഇങ്ങനെ പ്രചരണം ചെയ്യാൻ ഒരുപാട് ദൂരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒരു നല്ല രീതിയിലാണ് പ്രചരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലായിടത്തും പ്രചരണം ചെയ്ത് തിരിച്ച് വൃന്ദാവനത്തിൽ വരുന്നു. വൃന്ദാവനത്തിൽ അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ജീവഗോസ്വാമിയും മറ്റുള്ള ഭക്തന്മാരും ഇദ്ദേഹത്തെ നായകൻ തിരിച്ചു വന്നിരിക്കുന്നു, തിരിച്ചു വരുന്നു നായകൻ എന്ന് വിശേഷിപ്പിക്കുകയായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ പ്രചരണമെല്ലാം വൻ വിജയമായിരുന്നു. ഒരുപാട് പേര് ഈ നാമം ജപിക്കാനൊക്കെ തുടങ്ങി. അപ്പൊ അങ്ങനെ 2 വർഷം വൃന്ദാവനത്തിൽ നിന്നു. അപ്പൊ മൊത്തത്തിൽ 15 വർഷമാണ് ശ്യാമാനന്ദൻ വൃന്ദാവനത്തിൽ നിന്നിരുന്നത്. അങ്ങനെ വൃന്ദാവനത്തിൽ വന്നു. അങ്ങനെ ഒരു ദിവസം വീണ്ടും രാത്രിയില് വൃന്ദാവനത്തിൽ വെച്ച് ശ്യാമസുന്ദർ DT ആ വിഗ്രഹം വീണ്ടും അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വരികയാണ്. എന്നിട്ട് അദ്ദേഹത്തിനോട് നിർദ്ദേശിക്കും, പ്രിയപ്പെട്ട ശ്യാമാനന്ദ, നിനക്കറിയാം ഇപ്പൊ ഉത്കലിലുള്ള ആൾക്കാരെല്ലാരും വളരെ നീച പ്രവർത്തികൾ ചെയ്തുകൊണ്ട് പാപപ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നീ പോയി അവിടെ എല്ലാരെയും ഉദ്ധരിക്കുക. കൂടാതെ എന്റെ ഒരു ഭക്തനുണ്ട് രസികാനന്ദൻ, ആ രസികാനന്ദന് നീ ദീക്ഷയും കൊടുക്കുക. നിങ്ങൾ രണ്ടുപേരും, രസികാനന്ദനും അതുപോലെ ശ്യാമാനന്ദനും, നിങ്ങൾ രണ്ടുപേരും ഒരു ഒന്നിച്ചു നിന്ന് ഉത്കൽ എന്ന് പറയുന്ന ഒറീസയിലുള്ളതാണ്. ഉത്കലിലുള്ള പ്രദേശത്തിലെ എല്ലാ ജനങ്ങളെയും
ഉദ്ധരിക്കുക, അവർക്കെല്ലാം ഉയർത്തിക്കൊണ്ടുവരിക. അങ്ങനെ നമ്മുടെ ശ്യാമാനന്ദൻ രാവിലെ എണീറ്റ് ഉത്കലില് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ കുറെ ഭക്തന്മാരുമായിട്ട് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിയില് ആഗ്ര വഴിയാണ് പോകുന്നത്, അങ്ങ് ഒറീസയിലോട്ട്. അപ്പൊ ആഗ്രയിൽ എത്തിയപ്പോ അവിടെ കുറെ ടോള് പിരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ മുസ്ലിംസ് ഭരണം നടക്കുകയാണ്. അപ്പൊ കുറെ മുസ്ലിം സോൾജേഴ്സ് എല്ലാം അവിടെ നിന്ന് എല്ലാരെയും ചെക്ക് ചെയ്ത് ഡോക്യുമെന്റ്സ് ഒക്കെ കാണിച്ചാലേ അവരെ അങ്ങോട്ട് പറഞ്ഞു വിടും. അപ്പൊ ഈ ഭക്തന്മാരുടെ കയ്യില് ഒരു പേപ്പറും അങ്ങനെയൊന്നും ഇല്ല, ഡോക്യുമെന്റ് കൊടുക്കാനൊന്നും ഇല്ല. ഭക്തന്മാരുടെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ അവരുടെ തിലകും നാവില് നാമജപവും മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവരുടെ കയ്യില് പേപ്പറൊന്നും ഇല്ല, ആരാ എന്താണെന്നൊന്നും അറിയാത്തത് കൊണ്ട് ഈ അവിടെയുള്ള ഭടന്മാര് അവിടെ ഉള്ള മെയിൻ ആയിട്ടുള്ള ഒരു മുസ്ലിം ഓഫീസറാണ്, ഇവരുടെ എല്ലാരെയും അറസ്റ്റ് ചെയ്യും. ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ട്, കാരണം ഈ സ്ഥലത്ത് ഒരുപാട് കള്ളത്തരം നടക്കുന്നുണ്ട്, നിങ്ങൾ ആരാ, പേര് ഊരും ഒന്നും അറിയില്ല, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ സംശയിക്കുന്നു എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യാണ്. ആ ദിവസം രാത്രിയില് ഈ മുസ്ലിം ഓഫീസറിന്റെ സ്വപ്നത്തില് നരസിംഹദേവൻ വരികയാണ്. നരസിംഹദേവൻ വന്നിട്ട്, നമുക്കറിയാം ഇത് ഈ ലീല നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളിലും വരുന്നുണ്ട്. നരസിംഹദേവൻ സ്വപ്നത്തിൽ വന്ന മുസ്ലിം ഭരണാധികാരികളുടെ അടുത്ത് ഇവരെ ഒന്നും ചെയ്യരുത് എന്ന് പറയും. അതേപോലെ നരസിംഹദേവൻ വന്നിട്ട് ഉടൻ തന്നെ അവരെ മോചിപ്പിക്കണമെന്ന് നിർദ്ദേശിക്കും, ഇല്ലെങ്കിൽ നിന്റെ അന്ത്യമാണ്. അങ്ങനെ ഇത് കണ്ട് നരസിംഹദേവനെ കണ്ട് പേടിച്ച് ഓടി ജയിലിലേക്ക് പോയി അവരെ എല്ലാരെയും വെറുതെ വിടുകയാണ്. അപ്പോ ശ്യാമാനന്ദനെ കാണുമ്പോ ശ്യാമാനന്ദന്റെ ശരീരത്തിൽ നിന്ന് ഒരു പ്രഭാവ വലയം ഇദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നു. ഇത് കണ്ടപ്പോ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് സാധാരണ വ്യക്തിയല്ല. ഉടനെ ഈ മുസ്ലിം ഓഫീസർ ശ്യാമാനന്ദന്റെ കാൽപാദങ്ങളിൽ വീണ് അദ്ദേഹത്തിനോട് യാചിക്കുകയാണ്, എന്നെ അങ്ങയുടെ ഒരു ശിഷ്യനാക്കാമോ എന്ന് യാചിക്കുകയാണ്. ശ്യാമാനന്ദന്റെ അടുത്ത് പൂർണ്ണമായി സമർപ്പണം ചെയ്തു ഈ മുസ്ലിം ഓഫീസർ. പിന്നീട് അദ്ദേഹത്തിന് ദീക്ഷ കൊടുക്കുകയും അദ്ദേഹം വലിയൊരു ഭക്തനായി മാറുകയും ചെയ്തു. അങ്ങനെ കൃഷ്ണാബോധം എല്ലായിടത്തും പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയായി മാറി ഈ മുസ്ലിം ഓഫീസർ. അപ്പൊ അതാണ് ഒരു ഭക്തന്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ വൃന്ദാവൻ ദാസ് താക്കൂർ അദ്ദേഹത്തിന്റെ ഒരു കീർത്തനത്തിൽ പറയുന്നുണ്ട്, ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തന്മാർ അത്ര ശക്തിമാന്മാരാണ്. എങ്ങനെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉള്ളവരെ ഉദ്ധരിക്കാൻ ഉള്ള ശക്തിയാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തന്മാർക്കുള്ളത്. അങ്ങനെ അദ്ദേഹം ഒരുപാടെടുത്ത് യാത്ര ചെയ്യാൻ തുടങ്ങി. ഓരോ ഗ്രാമങ്ങളും നഗരങ്ങളും എല്ലാ സ്ഥലങ്ങളിലും പോയി എല്ലാവർക്കും നാമം പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. കൃഷ്ണാബോധം പ്രചരിപ്പിച്ച് എല്ലാവരിലും ഭഗവാനിലോടുള്ള പ്രീതി വളർത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അദ്ദേഹം നമ്മുടെ ശ്യാം സുന്ദർ വിഗ്രഹം അദ്ദേഹത്തിന് സ്വപ്നത്തിൽ പറഞ്ഞ പോലെ രസികാനന്ദനെ അദ്ദേഹം തേടിപ്പോയി. അങ്ങനെ ഉത്കലിലെത്തി രസികാനന്ദനെ കണ്ടുമുട്ടി. രസികാനന്ദന് അദ്ദേഹം ദീക്ഷ കൊടുക്കുകയാണ്. കൂടാതെ രസികാനന്ദന്റെ ഭാര്യയ്ക്കും രസികാനന്ദന്റെ മകൾക്കുമെല്ലാം അദ്ദേഹം ദീക്ഷ കൊടുക്കുന്നു. ഒരു ദിവസം രസികാനന്ദനും ശ്യാമാനന്ദനും അവർ രണ്ടുപേരും വളരെ നല്ല ഒരു ഗുരുശിഷ്യ ബന്ധമായിരുന്നു. ഒരുപാട് അറ്റാച്ച്ഡ് ആയി, നല്ല ക്ലോസ് ആയി രസികാനന്ദനും കൂടാതെ നമ്മുടെ ശ്യാമാനന്ദനും. അങ്ങനെ ഒരു ദിവസം ഇവർ രണ്ടുപേരും ദാമോദർ പണ്ഡിറ്റ് എന്ന് പറയുന്ന രസികാനന്ദന്റെ കുട്ടിക്കാലത്തെ ഉള്ള ഒരു കളിക്കൂട്ടുകാരനാണ്, അദ്ദേഹത്തിന്റെ വീട്ടില് നിൽക്കുകയായിരുന്നു. അപ്പം ഈ ദാമോദർ പണ്ഡിറ്റിന്റെ അടുത്ത് പറയും, നീ എന്തുകൊണ്ട് ശ്യാമാനന്ദന്റെ അടുത്തുനിന്ന് ശ്യാമാനന്ദ പണ്ഡിറ്റ് അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് ദീക്ഷ എടുത്തുകൂടാ, നീ പെട്ടെന്ന് തന്നെ ദീക്ഷ എടുക്കണം എന്ന് പറയും. അപ്പൊ ഈ ദാമോദർ പണ്ഡിറ്റ് അദ്ദേഹം പറയും, ശരി ഞാൻ എടുക്കാം, പക്ഷെ എനിക്ക് അദ്ദേഹത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത തോന്നണം, എന്നാലേ ഞാൻ എടുക്കും. അദ്ദേഹത്തിന് കൂടുതലായിട്ട് ശ്യാമാനന്ദ പ്രഭുവിനെ കുറിച്ചുള്ള അറിവൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഈ ദാമോദർ പണ്ഡിറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഗായത്രിയൊക്കെ ജപിച്ച് അദ്ദേഹം നടന്ന് ശ്യാമാനന്ദ പണ്ഡിറ്റിന്റെ മുറിയിലേക്ക് ചെല്ലും. അദ്ദേഹത്തിന് എന്തെങ്കിലും സേവനം വേണോ എന്ന് ചോദിക്കാനായിട്ട് ചെല്ലുകയാണ്. അപ്പൊ അദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ശ്യാമാനന്ദൻ അവിടെ കണ്ണടച്ചിരുന്ന് നാമം ജപിക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിന് ചുറ്റും ഒരു പ്രഭാവലയം ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ അദ്ദേഹം കണ്ടു അവിടെ ആ വൃന്ദാവന ധാമം, ആ മുറി മൊത്തവും അദ്ദേഹം കാണുകയാണ്. അവിടെ കൃഷ്ണൻ ഇരിക്കുന്നു സിംഹാസനത്തില്.
നല്ല കല്ലുകളൊക്കെ പതിച്ച ഒരു സിംഹാസനത്തിൽ ഇരിക്കുകയാണ്. കൂടാതെ അവിടെ ചുറ്റും മരങ്ങളും ആ മരങ്ങളും കൂടാതെ അദ്ദേഹം ഈ എന്താ മഞ്ഞപ്പട്ടും ഓടക്കുഴലും ഒക്കെ ഊതി നല്ല ചിരിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നത് ശ്യാമാനന്ദൻ ശ്യാമാനന്ദൻ ഗോപിയായിട്ട്, അതായത് കനകമഞ്ജരിയായിട്ട് വന്ന് ഭഗവാന്റെ കാൽപാദങ്ങളിൽ പൂക്കൾ സമർപ്പിക്കുന്നതും ഇതെല്ലാം ഈ ദാമോദർ പണ്ഡിറ്റ് ആ മുറിയിൽ കാണുകയാണ്. അദ്ദേഹത്തിന് കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് മനസ്സിലായി ഇത് ശ്യാമാനന്ദന്റെ കാരുണ്യം കൊണ്ടാണ് തനിക്ക് ഇതെല്ലാം ദർശിക്കാൻ സാധിച്ചത് എന്ന്. ഉടൻ തന്നെ ഈ ദർശനം അങ്ങ് മുറിഞ്ഞു പോകും. പിന്നീട് അദ്ദേഹം കാണുന്നത് ശ്യാമാനന്ദൻ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഉടൻ തന്നെ ഈ ദാമോദർ പണ്ഡിറ്റ് ഓടി വന്ന് ശ്യാമാനന്ദന്റെ കാൽക്കൽ വീണ് 2 കാലുകളും കെട്ടിപ്പിടിച്ചുകൊണ്ട് എന്നെ അങ്ങയുടെ ശിഷ്യനായിട്ട് സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പിന്നീട് 1609 ആ സമയത്താണ് അദ്ദേഹവും ദാമോദർ പണ്ഡിറ്റും അദ്ദേഹത്തിന്റെ അമ്മയും, കൂടാതെ അദ്ദേഹത്തിന് 2 ഭാര്യമാരുണ്ട്. അപ്പൊ അന്നത്തെ കാലത്ത് ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കുമായിരുന്നു. അങ്ങനെ 2 ഭാര്യമാരും എല്ലാവർക്കും അദ്ദേഹം ദീക്ഷ കൊടുക്കുകയാണ് ശ്യാമാനന്ദൻ. പിന്നീട് അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്യാണ്. ഒറീസയിലെല്ലാം യാത്ര ചെയ്തു. ആരെ കണ്ടാലും അവർക്കെല്ലാം ഹരേ കൃഷ്ണ മഹാമന്ത്രം അദ്ദേഹം കൊടുക്കുകയാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള ഹരിനാമ സങ്കീർത്തനം എല്ലാം വഴി കൂടെ എല്ലാം അദ്ദേഹം ചെയ്തുകൊണ്ട് പോവാണ് തന്റെ ഭക്തന്മാരുമായിട്ട്. അങ്ങനെ കുറെ ഭക്തന്മാര് അദ്ദേഹത്തിന്റെ ഈ ഫിലോസഫിയൊക്കെ കേട്ട് അവരും കൃഷ്ണാവബോധത്തിൽ, ഒരുപാട് ആൾക്കാർ കൃഷ്ണാവബോധത്തിൽ വരാൻ തുടങ്ങി. ഒരുപാട് പേര് തങ്ങളുടെ പാപപ്രവർത്തനങ്ങളൊക്കെ നിർത്താൻ തുടങ്ങി. അവരെല്ലാരും ഈ യമനിയമങ്ങളൊക്കെ പാലിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ളവരെ എല്ലാം അദ്ദേഹം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പെട്ടെന്നാണ് ആൾക്കാരുടെ ഈ മാറ്റം വരുത്തുന്നതും അവർക്കെല്ലാം ദീക്ഷ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അദ്ദേഹം പെട്ടെന്ന്. അപ്പൊ ഇപ്പോഴത്തെ നമുക്ക് കാണാം ഇതെല്ലാം പ്രചരിപ്പിക്കുന്ന നമ്മുടെ ഇപ്പം പ്രഭുപാദരുടെ ശിഷ്യന്മാരെല്ലാരും ഇതുപോലെ എല്ലായിടത്തും ലോകമെമ്പാടും ചുറ്റിക്കറങ്ങി പതീതരായിട്ടുള്ളവർക്കെല്ലാം ആ കാരുണ്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വിജയപതാക സ്വാമി മഹാരാജിന്റെ കാരുണ്യം കൊണ്ട് എത്ര പേർക്കാണ് അദ്ദേഹം ഈ ഒരു കാരുണ്യം. ഇപ്പൊ നമ്മൾ തന്നെ എല്ലാം ഉപേക്ഷിച്ചു ഇതില് വന്നു ആകൃഷ്ടരായി നമ്മളുടെ പ്രവർത്തനങ്ങളൊക്കെ നിർത്തി നിയമങ്ങളൊക്കെ പാലിക്കാൻ തുടങ്ങി. അപ്പൊ ഇതെല്ലാം ആ ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പൊ അതേപോലെ ശ്യാമാനന്ദ പണ്ഡിറ്റ് അന്നത്തെ കാലത്ത് 1609 ആ ഒരു കാലഘട്ടത്തിലാണ് ഇതേപോലെ യാത്ര ചെയ്ത് എല്ലാ ആൾക്കാരും അദ്ദേഹം ഹരിനാമം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ സമയത്ത് ഒരു സ്ഥലത്ത് എല്ലാ ഭക്തന്മാരും ഇങ്ങനെ ഹരിനാമ കീർത്തനം ചെയ്തിട്ട് 100ഓളം ഭക്തന്മാര് ഹരിനാമം ഒരു മാർക്കറ്റ് പ്ലേസിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ സമയത്തുള്ള മുസ്ലിം അധികാരിയായിട്ടുള്ള ഷേർഖാൻ ഈ നാമജപവും ഈ ഭക്തന്മാര് കൂടാതെ ഒരുപാട് പേരെ കൃഷ്ണാവബോധത്തിൽ കൊണ്ടുപോവുകയാണ്. അപ്പൊ ഇവരെന്താണ് കാണുന്നത്? ഇവര് ഇങ്ങനെ കൺവേർഷൻ നടക്കുന്നതായിട്ടാണ് ഇവര് കാണുന്നത്. ഇവരെല്ലാം മുസ്ലിമായിട്ട് എല്ലാരെയും മാറ്റിക്കൊണ്ടിരിക്കുമ്പോ ഇവിടെ എല്ലാരും കൃഷ്ണാവബോധത്തിലേക്ക് ആൾക്കാരെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇദ്ദേഹത്തിന് ദേഷ്യം വരാൻ തുടങ്ങി. ഇങ്ങനെ ഇവരെ ഇനി കൂടുതൽ ഇങ്ങോട്ട് മുന്നോട്ട് പോകാൻ അനുവദിക്കരുത്. അങ്ങനെ അടുത്ത ദിവസം ഒരു വൻ സംഘം പോലീസുകാരെ ഈ ഭടന്മാരെല്ലാരും കൂടെ ചെന്ന് ഇവിടെ എല്ലാരെയും അടിച്ച് അവരുടെ മൃദംഗമെല്ലാം ഇടിച്ച് അതെല്ലാം പൊളിച്ച് കയ്യിലെ കർത്താലെല്ലാം വലിച്ചെറിഞ്ഞ് അങ്ങനെ ഭയങ്കര രീതിയിൽ അവരെ എല്ലാം ഉപദ്രവിക്കും. എല്ലാം വലിച്ചെറിഞ്ഞ ഒരു ബഹളമാകും. ഉടനെ ശ്യാമാനന്ദ പ്രഭു ഉടനെ രാധേശ്യാം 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 എന്ന് ഉറക്കെ വിളിക്കും. അദ്ദേഹം അത് വിളിച്ച ഉടനെ ഈ ഷേർഖാനും മറ്റുള്ള ഈ ഭടന്മാരും എല്ലാരും ചോര തുപ്പാൻ തുടങ്ങും. എന്നിട്ട് ഇവരുടെ താടിയും മുടിയും എല്ലാം കത്തി തീ പിടിക്കാൻ തുടങ്ങും. അവര് ധരിച്ചിരിക്കുന്ന വേഷത്തിലും ഒക്കെ തീ പടരും. ഉടനെ അവരെല്ലാരും ഓടിപ്പോയി അവിടെ അടുത്തുള്ള ആ നദിയിൽ പോയി ചാടും. അപ്പൊ അവര് ഭയങ്കരമായിട്ട് അങ്ങ് നാണം കെട്ടുപോയി ഈ ഒരു സംഭവം വന്നപ്പോ. അപ്പൊ ഇദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? കാരണം എല്ലാരും ഒരേപോലെ ഇങ്ങനെ ചോര തുപ്പാനും തീ കത്താനും ഒക്കെ തുടങ്ങി. അങ്ങനെ അവർ അവിടെ നിന്ന് പോകും. ഇദ്ദേഹത്തിന് ഉറക്കം വരുന്നില്ല, എന്തായി സംഭവിച്ചതെന്ന്. അങ്ങനെ ആ ദിവസം രാത്രി ഷേർഖാന്റെ സ്വപ്നത്തില് അള്ളാഹു പ്രത്യക്ഷനായിട്ട് ഇദ്ദേഹത്തിന്റെ അടുത്ത് പറയും, ഇദ്ദേഹത്തിന് അടി കൊടുക്കും. അടി കൊടുത്തിട്ട് പറയും,
അള്ള എന്ന എന്റെ നാമവും കൃഷ്ണ എന്ന എന്റെ നാമവും ഒന്ന് തന്നെയാണ്. എന്റെ പേര് അല്ല, അതേ നാമം തന്നെയാണ് യുഗാവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു. അതിനാൽ നീ ചെയ്ത വലിയ തെറ്റാണ് എന്ന് പറഞ്ഞ് അടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇത് കണ്ട് ഞെട്ടി ഉണർന്ന് ആ രാജാവ് ഷേർഖാൻ ഭയങ്കര വിനീതനായിട്ട് ഉടനെ ശ്യാമാനന്ദന്റെ അടുത്ത് അടുത്ത ദിവസം പോവാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് പോയി കാൽക്കൽ വീണ് അപേക്ഷിക്കുകയാണ്. ഈ അള്ളാഹുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള ആ ജ്ഞാനവും കൊണ്ട് ഇദ്ദേഹം കുറെ ശുദ്ധീകരിക്കപ്പെട്ടു. എന്നിട്ട് ശ്യാമാനന്ദന്റെ അടുത്ത് പറയും, എന്നെ അങ്ങയുടെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം. അങ്ങനെ 3 ദിവസത്തിന് ശേഷം ശ്യാമാനന്ദ പ്രഭു ഈ വ്യക്തിയെ ദീക്ഷ കൊടുക്കുന്നു. അദ്ദേഹം വൈഷ്ണവനായി മാറി. അദ്ദേഹത്തിന്റെ പേര് ചൈതന്യദാസ്. പിന്നീട് അദ്ദേഹം വലിയ നല്ല ഒരു ശിഷ്യനായിരുന്നു. ശ്യാമാനന്ദനെ കൂടുതൽ പ്രചാരണം ചെയ്യാൻ സഹായിച്ചിരുന്നു ഈ ഷേർഖാൻ. അപ്പൊ എത്ര പേരാണ് ഇതൊന്നും നമ്മളുടെ ഹിസ്റ്ററി ബുക്കിലോ ഒന്നും കാണില്ല. നമ്മൾ പഠിക്കുന്ന എല്ലാം ഈ മുഗൾസിന്റെയും പിന്നെ ഒരു വൈഷ്ണവ സെയിന്റ് ഉണ്ട് ചൈതന്യ മഹാപ്രഭു, അത്ര മാത്രമേ ഉള്ളൂ നമ്മളെ കുട്ടികളൊക്കെ പഠിക്കുന്നതും എല്ലാം. ഇങ്ങനെയുള്ള ഒരുപാട് ലീലകൾ ഇതെല്ലാം പക്ഷെ ഒരു കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ലീലകളാണ്. ഇത് ആചാര്യന്മാരുടെ ആ പുസ്തകങ്ങളിൽ മാത്രം കാണുന്ന ലീലകളാണ്. ഇങ്ങനെയും ഒരുപാട് വൈഷ്ണവര് ആയി മാറുന്നുണ്ട് ഈ മുസ്ലിംസ് ആയിട്ടുള്ള വ്യക്തികൾ വരെ. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം ഇങ്ങനെ ഭക്തന്മാരുമായിട്ട് നദീകടവിലൂടെ നടന്നു പോയപ്പോ ഒരു മായാവാദ സന്യാസി ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട്, നിങ്ങളൊരു കള്ള വൈഷ്ണവനാണ്, നിങ്ങൾ ഒരു വൈഷ്ണവന്റെ ദ്വേഷം ധരിച്ച് ഒരു കപട നാട്യം നടത്തുകയാണ് എന്ന് ശ്യാമാനന്ദന്റെ അടുത്ത് പറയാം. ശ്യാമാനന്ദ പണ്ഡിറ്റ് ഒന്നും മിണ്ടില്ല. അദ്ദേഹം ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോഴാണ് ആ നദിക്കടവിൽ ഒരു മുതല ഇങ്ങനെ വായും തുറന്ന് ഇപ്പം കടിച്ചു തിന്നുമെന്നുള്ള രീതിയിൽ ആ മുതല ഇങ്ങനെ നിൽക്കുന്നത്. അതിങ്ങനെ വാ തുറന്നിങ്ങനെ ഭയങ്കര അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ നിൽക്കുകയാണ്. ഉടനെ ശ്യാമാനന്ദൻ ഉറക്കെ പറയും, മുതലേ, നീ കഴിഞ്ഞ ജന്മം ചെയ്ത പാപ കാരണമാണ് നിനക്ക് ഇന്നൊരു ഇഴജന്തുവായിട്ട് ജനിക്കേണ്ടി വന്നത്. ഇനി നിന്റെ ഈ സ്വഭാവമൊക്കെ മാറ്റി ശാന്തനാകൂ. ശ്രീകൃഷ്ണൻ തീർച്ചയായിട്ടും നിന്നോട് കാരുണ്യം ചൊരിയും. ഇത് അദ്ദേഹം പറഞ്ഞപ്പോ ഉടൻ തന്നെ ഈ മുതല വായൊക്കെ അടച്ചിട്ട് നടന്ന് ഇദ്ദേഹത്തിന്റെ കാൽപാദത്തിന്റെ അടുത്ത് വന്ന് നിന്ന് എന്നിട്ട് ഇങ്ങനെ തല ഇങ്ങനെ താത്തു വെച്ചു. ഇത് കണ്ട് എല്ലാ ഭക്തന്മാരും അതിശയിച്ചു പോയി. അദ്ദേഹത്തിന്റെ കാൽപാദത്തിന്റെ അടുത്ത് ഇങ്ങനെ തല താഴ്ത്തി വെക്കുകയാണ്. അപ്പൊ ശ്യാമാനന്ദൻ ഉടനെ ആ മുതലയ്ക്ക് ഹരിനാമം കൊടുക്കും, അതായത് ദീക്ഷ കൊടുക്കുകയാണ്. ഉടനെ ആ മുതല തല താഴ്ത്തി വന്ദിക്കുന്ന, കാരണം ആ മുതല എങ്ങനെയാണോ ചെയ്യുന്നത് അതിന്റെ രീതിയിൽ അത് വന്ദിച്ചിട്ട് തിരിച്ച് ആ നദിയിലോട്ട് അങ്ങ് ഉള്ളിലോട്ട് പോവുകയാണ്. എല്ലാരും കണ്ട് അതിശയിച്ചു. ഒരു മുതല അത് അറ്റാക്ക് ചെയ്യാനായിട്ട് നിന്നിരുന്നതാ, ഇങ്ങനെ കടിക്കാനായിട്ട് വന്ന മുതലയാണ് ഇത്. വന്ന മായാവാദിയും സന്യാസിയും ഇത് കണ്ടു. അദ്ദേഹം വിചാരിച്ചു, താൻ എന്താണ് ഈ പറഞ്ഞത്, ഇത്രയും വലിയൊരു വൈഷ്ണവനെയാണല്ലോ താൻ അപരാധം ചെയ്തത്. അദ്ദേഹം ഈ മായാവാദി ഉടനെ ശ്യാമാനന്ദ പണ്ഡിതന്റെ കാൽക്കൽ വീണ് അപേക്ഷിക്കും. എന്നിട്ട് അദ്ദേഹവും ശിഷ്യനായി മാറും. അങ്ങനെ ഹൃദയം മാറിയത് കണ്ടിട്ട് ശ്യാമാനന്ദ പണ്ഡിറ്റ് അദ്ദേഹത്തിനും പിന്നീട് ദീക്ഷ കൊടുക്കും. അപ്പൊ ആ ഒരു സംഭവത്തില് ഒരു മുതലയ്ക്കും ഒരു മായാവാദിക്കും അദ്ദേഹം അനുഗ്രഹം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇദ്ദേഹം മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളെയും പക്ഷികളെയും എല്ലാവർക്കും ഇതുപോലെ ദീക്ഷ കൊടുക്കുകയാണ്. അപ്പൊ നമ്മള് ചിന്തിക്കണം, അങ്ങനെയുള്ള വലിയ ആചാര്യന്മാരുടെ ഇത്രയും ശക്തിശാലിമാരായിട്ട് ആചാര്യന്മാരുടെ പരമ്പരയിലാണ് നമ്മളും പെട്ടിരിക്കുന്നത്, നമ്മളും വന്നിരിക്കുന്നത്. അപ്പൊ അതുമായിട്ട് കണക്ട് ആയതുകൊണ്ട് ആ ആചാര്യ പരമ്പരയുമായിട്ടുള്ള ബന്ധം കാരണം തീർച്ചയായിട്ടും ആ പരമ്പരയുടെ കാരുണ്യം നമുക്കും ലഭിക്കും. നമുക്കും തീർച്ചയായിട്ടും ഭക്തിയിൽ ഉയരാൻ സാധിക്കും. അങ്ങനെ ശ്യാമാനന്ദ പണ്ഡിറ്റ് രസികാനന്ദൻ തന്റെ ശിഷ്യനാണ്. രസികാനന്ദന്റെ അടുത്ത് വലിയൊരു ഉത്സവം നടത്താൻ പറയും, ഗോപി ബൽപൂർ എന്ന സ്ഥലത്ത്. അപ്പൊ അവിടെയുള്ള പ്രപഞ്ചത്തിലുള്ള എല്ലാരും അതിശയിക്കുന്ന രീതിയിലുള്ള ഉത്സവമായിരിക്കണം നീ നടത്തേണ്ടത് എന്ന് രസികാനന്ദന്റെ അടുത്ത് നിർദ്ദേശം കൊടുക്കുകയാണ്. അങ്ങനെ 1621
വലിയ രീതിയിലുള്ള ഉത്സവം നടക്കുകയാണ്. ഒരുപാട് ഭക്തന്മാരും വൈഷ്ണവരും എല്ലാരും പുരിയിൽ നിന്നും ബംഗാളിൽ നിന്നും ഒറീസ എല്ലാ സ്ഥലത്തു നിന്നും വൈഷ്ണവർ വൃന്ദാവനത്തിലെയും എല്ലാരും വൈഷ്ണവരും അവിടെ പങ്കെടുത്തു. അങ്ങനെ രസികാനന്ദൻ കൂടാതെ ഈ ഒരു ഉത്സവത്തില് ഒരു ചടങ്ങൂടെ അദ്ദേഹം വെച്ചു. 1,00,000 വൈഷ്ണവരുടെ കാൽപാദം കഴുകിയ വെള്ളം. 1,00,000 വൈഷ്ണവരുടെ കാൽപാദം കഴുകിയ ആ വെള്ളം ഒരു വലിയ ഒരു പാത്രത്തിൽ സീല് ചെയ്ത് അടച്ച് ആ ക്ഷേത്രത്തിലുണ്ട്. ആ വെള്ളം ഇപ്പോഴും ഗോപിബൽപൂർ എന്ന ക്ഷേത്രത്തിലുണ്ട്. ഇത് അതാണ് അതൊരു വലിയ തീർത്ഥമായിട്ട് ഇപ്പോഴും സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് 1623 ജ്യേഷ്ഠ മാസത്തിലാണ് ശൃംഗപൂർ എന്ന സ്ഥലത്ത്, ശൃംഗപൂർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാൺപൂർ ആണ്. അപ്പൊ ആ സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മുടെ ശ്യാമാനന്ദ പണ്ഡിറ്റ് ലീലകൾ അവസാനിപ്പിച്ചു പോകുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് ശാരീരിക അസ്വസ്ഥതകൾ വന്ന് അദ്ദേഹം വയ്യാതാവും. അങ്ങനെ ഒരുപാട് വയ്യാതാവുമ്പോൾ മറ്റുള്ള ഭക്തന്മാരെയൊക്കെ വിളിച്ച് നിർത്തിയിട്ട് അദ്ദേഹം പറയും, നിങ്ങൾ ആരും എന്നെ രക്ഷിക്കാനായിട്ട് ഒന്നും ചെയ്യണ്ട. എനിക്ക് ഭഗവാനിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്. ഞാൻ ഉടനെ ഈ ലോകം വിട്ടു പോകും. പെട്ടെന്ന് തന്നെ ഞാൻ ഈ ലോകം വിട്ടു പോകും. എനിക്ക് നിങ്ങളോട് എല്ലാവർക്കും വരാൻ ഒരു അപേക്ഷയുണ്ട്. ഹരിനാമ കീർത്തനം രാവും പകലും നിങ്ങളുടെ ജീവിതകാലം മുഴുവനും ഹരിനാമ കീർത്തനം ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ആ നിർദ്ദേശം കൊടുത്തു. 5-ാമത്തെ ദിവസം വലിയ കീർത്തനങ്ങളുടെ നടുവിൽ നൂറുകണക്കിന് ഭക്തന്മാരിൽ നിന്ന് കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരുടെ നടുവിൽ നമ്മുടെ ശ്യാമാനന്ദ പണ്ഡിറ്റ് തന്റെ ലീലകൾ അവസാനിപ്പിച്ചു. അദ്ദേഹം ഈ ശരീരം വെടിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഇദ്ദേഹം ശരീരം വെടിഞ്ഞു പോയത് രസികാനന്ദ പ്രഭുവിന് തന്റെ ശിഷ്യന് സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം 4 വട്ടം ബോധരഹിതനാകും. പിന്നീട് ഈ വാർത്ത എല്ലായിടത്തും പ്രചരിക്കും. രാജാക്കന്മാരും റാണിമാരും പണക്കാരും പാവപ്പെട്ടവരും എല്ലാരും, എല്ലാ ആൾക്കാരും, കുട്ടികളും മുതിർന്ന ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും എല്ലാരും ആ ശൃംഗപൂരിൽ വന്നെത്തുകയാണ് ഇദ്ദേഹത്തിനെ അവസാനമായിട്ട് ആ ശരീരം ഒരു നോക്ക് കാണാനായിട്ട്. അങ്ങനെ അദ്ദേഹം തന്റെ ലീലകൾ അവസാനിപ്പിച്ച് തിരിച്ച് കനകമഞ്ജരിയായിട്ട് അങ്ങ് ഗോലോകത്ത് പോയിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ 2 സമാധിയുണ്ട്. ഒന്ന് ശൃംഗപൂർ, അതായത് കാൺപൂർ സ്ഥലത്തും, പിന്നീട് ഒരെണ്ണം വൃന്ദാവനത്തിൽ. അത് ഈ രാധാ ശ്യാം സുന്ദർ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയാണ് ഈ സമാധി സ്ഥാപിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ രാധാ ശ്യാം സുന്ദർ ക്ഷേത്രത്തിന്റെ ആ ക്ഷേത്രത്തില് കുറെ പേര് പോയിട്ടുണ്ടായിരിക്കുമല്ലോ. ഹരേ കൃഷ്ണ. നമ്മുടെ ഈ ക്ലാസ്സിൽ എത്ര പേര് പോയിട്ടുണ്ട് മാതാജി? ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ മാതാജി ആ വിഗ്രഹം കണ്ടിട്ടുണ്ടാവും അല്ലെ? കണ്ടിട്ടുണ്ടാവും. പക്ഷെ അന്നേരം അത്ര പറഞ്ഞു തരാൻ ആരും അവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ. അതല്ലേ. ഇതിന്റെ പിക്ചർ ഉണ്ടോ നോക്കട്ടെ. അതുണ്ടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാം. അത് അവിടെ എന്തായാലും പോയിട്ടുണ്ടാവും. അവിടെ എല്ലാവരുള്ള എല്ലാം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്നും ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ സമയത്ത് 19-ലാ പോയത്, 2019. ഓ, അന്നേ പോയത്. അന്നാണ്. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് അതിനെ പറ്റിട്ട് അത്ര ഇപ്പോഴല്ലേ ഇതിനെ പറ്റിയുള്ളത് കൂടുതലായിട്ട് അറിയാൻ തുടങ്ങിയത്. അതെ അതെ. ആ ക്ഷേത്രം, ഇതാണ് ആ ക്ഷേത്രം. കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ പോയവര്? അതിലെ വിഗ്രഹവും ഉണ്ട്. ഇവിടെയാണ്, ഇതിന്റെ അകത്താണ് ആ ക്ഷേത്രം. ഇതാണ് ആ രാജാവ് പണിത ആണ് ഈ ക്ഷേത്രം. ശ്യാമാനന്ദ പ്രഭുവിന് കിട്ടിയ ആ വിഗ്രഹം, ശ്യാം സുന്ദർ വിഗ്രഹമുള്ള രാധാ ശ്യാം സുന്ദർ ക്ഷേത്രം. അവിടുത്തെ വിഗ്രഹം കൂടെ നമുക്ക് നോക്കാം. കൃഷ്ണ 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 കൃഷ്ണ.
ഞാൻ കാണി ചെയ്തിട്ട് കണ്ടു. ആ ക്ഷേത്രം മാത്രമേ കാണൂ. ഹരേ കൃഷ്ണ. അത് നോക്കിയിട്ട് അടുത്ത ക്ലാസ്സില് ആ പിക്ചർ കൂടെ കാണിച്ചു തരാം. ഈ ക്ലാസ്സിൽ അത് നോക്കിയിട്ട് കാണുന്നില്ല. നേരത്തെ ഞാൻ ഇടയ്ക്ക് കണ്ടതാണ്. സേവ് ചെയ്യാൻ പറ്റും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഇതില് കാണാം രാധാശ്യാം സുന്ദർ ക്ഷേത്രം. വൃന്ദാവൻ. രാധാശ്യാം സുന്ദർ. ഇത് നമുക്ക് പിക്ചർ കാണാൻ സാധിക്കും. പോയിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാധാ കുജവിഹാരി. രാധാശ്യാം. അവിടെ എല്ലാം പോയിട്ടുണ്ട്, എല്ലാം പോയിട്ടുണ്ട്. ഹരിയല്ലേ. അപ്പൊ ഇനി പോവാത്തവരൊക്കെ നമ്മളിത് കേട്ട് നമ്മൾ പറഞ്ഞില്ലേ, വൃന്ദാവനം എന്ന് പറയുമ്പോൾ നമ്മളത് ചെവി കൊണ്ടാണ് കാണേണ്ടത്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് പോകുമ്പോ നമുക്കത് കൂടുതൽ അത് ഉൾക്കൊള്ളാൻ കഴിയും. അതെ, അതാണ്. അറിയില്ലല്ലോ ഇത് എന്താ കുറെ എന്താന്നുള്ള അറിയില്ല നമുക്ക്. അതിനെപ്പറ്റി അത്ര അറിയില്ലായിരുന്നു ആ സമയത്ത് ഡീറ്റെയിൽസ് ആയിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആശാകൽപതരുഭ്യസ്യ കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ